ലോകമെമ്പാടും കോടിക്കണക്കിന് ആരാധകരുള്ള ആക്ഷൻ താരമാണ് ജാക്കി ചാൻ. അദ്ദേഹം മലയാള സിനിമയിൽ അഭിനയിക്കാൻ വരുന്നു എന്ന വാർത്ത 2008 മുതൽ നമ്മൾ കേട്ടു തുടങ്ങിയതാണ്. 2008 മുതൽ ചിത്രത്തെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങളും പ്രചരിപ്പിക്കപ്പെട്ടു. എങ്കിലും മലയാളികളുടെ പ്രിയതാരം മോഹൻലാലിനൊപ്പമാണ് ജാക്കി ചാൻ മലയാളത്തിൽ അഭിനയിക്കുന്നത് എന്നും സിനിമയുടെ പേര് നായർ സാൻ എന്നാണെന്നും അതിനിടെ ഏറെക്കുറെ ഉറപ്പായിരുന്നു. പക്ഷേ കുറേ നാളായി ഈ ജാക്കി ചാൻ മോഹൻലാൽ കൂട്ടുകെട്ടിലുള്ള പ്രൊജക്ടിനെ പറ്റി വിവരമൊന്നും ഉണ്ടായില്ല. എന്നാൽ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഈ ചിത്രം ഉടൻ യാഥാർത്ഥ്യമാകും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നായർ സാറിന്റെ ജോലികൾ വൈകാതെ ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. തന്റെ ആദ്യ ചിത്രത്തിന് 3 സംസ്ഥാന അവാർഡ് നേടിയിട്ടുള്ള സംവിധായകനായ ആൽബർട്ട് ആന്റണി ആയിരിക്കും ചിത്രം സംവിധാനം ചെയ്യുക. നവ്യ നായരെ നായികയാക്കി ഒരുക്കിയ കണ്ണേ മടങ്ങുക എന്നതായിരുന്നു ആൽബർട്ടിന്റെ ആദ്യ ചിത്രം. സ്വാതന്ത്ര്യ സമരത്തിന്റെ കഥയായിരിക്കും നായർ സാൻ പറയുക. ജപ്പാനിൽ നിന്ന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടിയ അയ്യപ്പൻപിള്ള മാധവൻ നായരുടെ ജീവിതത്തെക്കുറിച്ചാണ് ഈ സിനിമ. ചിത്രത്തിൽ മോഹൻലാലാകും മാധവൻ നായരുടെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നായർ സാൻ എന്നറിയപ്പെടുന്ന മാധവൻ നായർ ജപ്പാനിൽ ജോലി ചെയ്തിരുന്നു. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകരിൽ ഒരാളായ രാഷ് ബിഹാരി ബോസുമായി അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും ജാപ്പനീസ് സർക്കാരും തമ്മിലുള്ള പ്രധാന കണ്ണിയായിരുന്നു നായർ സാൻ. ടോക്കിയോയിലെ ലോകപ്രശസ്ത ജിൻസ നായർ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമയായ ഈ പ്രമുഖൻ തിരുവനന്തപുരം സ്വദേശിയായിട്ടാകും കാണികൾക്ക് മുന്നിൽ എത്തുക. ജപ്പാനിൽ സ്ഥിരതാമസമാക്കിയ നായർ സാൻ ഒരു ജാപ്പനീസ് യുവതിയെ വിവാഹം കഴിച്ചു. അര നൂറ്റാണ്ടിലേറെ ജപ്പാനിൽ താമസിച്ചിരുന്ന നായർ സാൻ വർഷങ്ങളോളം മഞ്ചൂറിയയിലാണ് ചെലവഴിച്ചത്. അവിടെ അദ്ദേഹം മഞ്ചുകുവോ സർക്കാരിൻ്റെ ക്വാർട്ടിങ് ആർമിയുടെയും അനൗദ്യോഗിക ഉപദേശകനായിരുന്നു എന്നും കഥാവൃത്തം വ്യക്തമാക്കുന്നു. ഇന്ത്യയിലും ഏഷ്യയുടെ മറ്റ് ഭാഗങ്ങളിലും ബ്രിട്ടീഷ് കൊളോണിയൽസിനെതിരെ സമരങ്ങൾക്ക് ജപ്പാനിൽ നിന്ന് നേതൃത്വം നൽകിയ ശക്തനായ പോരാളിയായിട്ടാണ് മോഹൻലാൽ എത്തുന്നത്. അതേസമയം ജപ്പാനിലെ ആയോധനകല ആചാര്യനായിട്ടാണ് ജാക്കി ചാൻ സിനിമയിൽ വേഷമിടുന്നത്. ഈ വർഷം അവസാനത്തോടെ ചിത്രത്തിൻ്റെ പണികളിലേക്ക് അണിയറ പ്രവർത്തകർ കടക്കും എന്നാണ് വിവരം. ചിത്രത്തിൻ്റെ സംവിധായകനായ ആൽബർട്ട് ആന്റണി നിലവിൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതകഥ 3D ഒരുക്കുന്ന ചിത്രത്തിൻ്റെ പ്രവർത്തനങ്ങളിലാണ്. ഹോളിവുഡ് സാങ്കേതിക വിദഗ്ധർ അണിനിരക്കുന്ന ഈ ചിത്രത്തിന് ശേഷമാകും ആൽബർട്ട് ആന്റണി നായർ സാന്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക എന്നാണ് വിവരം. എന്തായാലും ആക്ഷൻ സിനിമകളിലെ മുടിചൂടാമനൻ ജാക്കി ചാനും നടന വിസ്മയം മോഹൻലാലും ഒരുമിക്കുന്ന ചിത്രം ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുമെന്നുറപ്പാണ്. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.